നമസ്കാരം. മലയാളം എക്സ്പ്രസ്സിലേക്ക് സ്വാഗതം. കോൺഗ്രസ് ഭരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ, അതായത് രാജസ്ഥാനും ഛത്തീസ്ഗഡും, ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ വികസന പദ്ധതികൾ, അവിടെ നിലവിൽ ഉണ്ടാകുന്ന വികസന പാക്കേജുകൾ, അവിടുത്തെ ജനങ്ങളുടെ അവരുടെ ജീവിത നിലവാരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ പ്രിയങ്ക ഗാന്ധി എപ്പോഴും തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കാണിക്കുന്നുണ്ട്. യു പിയിലെ ജനങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഛത്തീസ്ഗഡിൽ വന്ന് നോക്കൂ, അവിടുത്തെ ഭരണ സംവിധാനം എങ്ങനെയാണ്, അവിടുത്തെ റേഷൻ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, അവിടുത്തെ തൊഴിൽ വാഗ്ദാനം എങ്ങനെയൊക്കെയാണ്, അവിടുത്തെ മുഖ്യമന്ത്രി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്താണ്. രാജസ്ഥാനിൽ നിങ്ങൾ പോയി നോക്കൂ. നമുക്കറിയാം, മെഹങ്കി ഹട്ടാവോ റാലി ഉൾപ്പെടെ നടത്തിയത് രാജസ്ഥാനിലെ ജയ്പൂർ, പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന രാജസ്ഥാന്റെ തലസ്ഥാനമായ ജയ്പൂർ നഗരത്തിലാണ്. രാജസ്ഥാൻ ഭരിക്കുന്നത് അശോക് ഗെലോട്ടാണ് അവിടുത്തെ മുഖ്യമന്ത്രിയാണ്. മാത്രമല്ല, ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് കോൺഗ്രസിന്റെ നേതാവായ ഭൂപേഷ് ബഗാലാണ്. ഈ രണ്ട് മുഖ്യമന്ത്രിമാർക്കും ഒരു വലിയ സാമ്യതയുള്ളത്, രണ്ടുപേരും വലിയ രീതിയിൽ അധ്വാനിച്ച് അവർ ജനങ്ങളെ അണികളെ ഒപ്പം അണിനിരത്തി വലിയ സ്വാധീനം നേടിയെടുത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ്. മാത്രമല്ല, ക്യാബിനറ്റ് മന്ത്രിയൊക്കെ ആയിരുന്ന അശോക് ഗെലോട്ടും അതുപോലെ തന്നെ നേരത്തെ പാർലമെന്റ് അംഗമായിരുന്ന ഭൂപേഷ് ബഗാലും ഒക്കെ കൃത്യമായി ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് പ്രവർത്തിക്കുന്നുണ്ട്. അവർ വ്യത്യസ്തമായ മേഖലയിൽ കോൺഗ്രസിന് വേണ്ടി ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. പഞ്ചാബിൽ ക്യാമ്പയിൻ ചെയ്യാൻ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഭൂപേഷ് ബഗാൽ അതിശക്തമായി പഞ്ചാബിൽ നിലവിൽ ക്യാമ്പയിൻ ചെയ്ത വ്യക്തികളിൽ ഒരു വ്യക്തി അദ്ദേഹമായിരുന്നു. അതുപോലെ തന്നെ ഈ യു പിയുടെ നിരവധി മേഖലകളിൽ ഭൂപേഷ് ബഗാലും അശോക് ഗെലോട്ടും ഒക്കെ പോയി പ്രസംഗിക്കുകയും അവിടുത്തെ ആളുകളെ വിശ്വാസത്തിലെടുക്കുകയും അവിടെ തെരഞ്ഞെടുപ്പ് റാലികൾ അഭിസംബോധന ചെയ്യുകയും ഒക്കെ ചെയ്യും. ഇവർ രണ്ടുപേരും പുതിയ ഒരു വലിയ ചുവട് വയ്ക്കുകയാണ്. അതായത്, ഇവർ രണ്ടുപേരും യു പിയുടെ ചുമതല കൂടുതൽ കൃത്യമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്വത്തിന് പുറമേ രാഷ്ട്രീയ നേതാക്കൾ എന്ന രീതിയിൽ യു പിയിൽ കൊണ്ടുവരേണ്ട പരിവർത്തനത്തെക്കുറിച്ച് ജനങ്ങളെ അവബോധരാക്കുകയാണ്. എന്തുകൊണ്ടാണ് യു പിയിൽ കോൺഗ്രസ് വരാത്തത്? എന്തുകൊണ്ട് യു പിയിൽ കോൺഗ്രസിനെ അടുപ്പിക്കുന്നില്ല? അവിടെയുള്ള പ്രദേശ പാർട്ടികൾ, രണ്ട് പാർട്ടികൾ, ബി എസ് പിയും സമാജ്വാദി പാർട്ടിയും, കാലാകാലങ്ങളിലായി തിന്നുമുടിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കട്ടുമുടിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പ്രിയങ്ക ഗാന്ധി പറയുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ വലിയ രീതിയിലുള്ള ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്, ജനങ്ങളുടെ വിശ്വാസ്യതയെ പറ്റിക്കുകയാണ് എന്നൊക്കെയാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണമുണ്ട്. ബി ജെ പി ഈ പറയുന്ന ഭരണം കൈയാളുന്നതിന് മുമ്പ് തന്നെ അവിടെ സമാജ്വാദിയും ബി എസ് പിയും ഭരിച്ച നാടാണ്. നമുക്കറിയാം, 2007 മുതൽ 12 വരെ മായാവതിയും, 12 മുതൽ 17 വരെ അഖിലേഷ് യാദവും, ഈ 17 മുതൽ 22 വരെ യോഗി ആദിത്യനാഥുമാണ് മുഖ്യമന്ത്രി. മൂന്ന് വ്യത്യസ്ത മുഖ്യമന്ത്രിമാർ ഈ 15 കൊല്ലത്തിനിടയിൽ ഭരിച്ചു. നിങ്ങൾക്ക് എന്ത് പുരോഗതിയാണ് ഈ സംസ്ഥാനത്തു നിന്നും കിട്ടിയത്? തൊഴിൽ ഇല്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. വളരെ വിഭിന്നമായിട്ടുള്ള സംസ്കാരമുള്ള പല ഭാഗങ്ങളുമുണ്ട്. അവിടെയുള്ള ആളുകളെ ഒക്കെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സംസ്കാരത്തിൻ്റെ പേരിൽ ഒരിക്കലും രാജ്യം ഭിന്നിക്കില്ല. മതത്തിൻ്റെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും വലിയ രീതിയിൽ രോക്ഷാകുലരാകാനുള്ള സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കി ഇത് മുതലെടുക്കാൻ വേണ്ടി എല്ലാ പാർട്ടികളും ശ്രമിച്ചിരുന്നു. കോൺഗ്രസ് മാത്രമാണ് വികസനത്തിൻ്റെ മാത്രം കാര്യം പറഞ്ഞത്, ജാതിയുടെ പേരൊരിക്കലും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അവിടെയും കോൺഗ്രസിനെ ന്യൂനപക്ഷ പ്രേമികൾ എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ചും പ്രിയങ്ക ഗാന്ധി പറയുന്നുണ്ട്. ചുരുക്കത്തിൽ, യു പിയിലെ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മറ്റെങ്ങും കാണാത്ത വിധത്തിലുള്ള ഒരു വലിയ ചലഞ്ച്, ഒരു ചലഞ്ച് അവിടെ കൊണ്ടുവരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രിയങ്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഐതിഹാസികമായ പോരാട്ടമാണ്, നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അതിലുപരി ബി ജെ പിയെ പരാജയപ്പെടുത്താൻ പല്ലും നഖവും ഉപയോഗിച്ച് അണികളെ ആഹ്വാനം ചെയ്ത് നിങ്ങൾ പരമാവധി പ്രവർത്തിക്കൂ എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇത് എത്രത്തോളം ഫലവത്താകും, അല്ലെങ്കിൽ എത്രത്തോളം ഇതിൻ്റെ ഫലത്തിൽ സൂചിപ്പിക്കും എന്ന് പ്രിയങ്കയ്ക്കോ ആർക്കോ അറിയില്ലെങ്കിൽ പോലും യോഗിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പ്രിയങ്കയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.